നമസ്കാരം, ഞാൻ ദിയ. ഇന്ന് ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത് ജനൻ എന്ന കവിയുടെ അവകാശികൾ എന്ന കവിതയാണ്. മാവിൻ തണലിൽ ഞാനൊറ്റയ്ക്കു പുസ്തകം വായിച്ചിരുന്നു രസിച്ച കാലം. കാണാത്ത കൊമ്പിൽ നിന്നഞ്ചാറു മാമ്പഴം കാറ്റിന്റെ കൈകൾ കൊഴിച്ചു തന്നു. മാവിൻ തണലിൽ ഞാനൊറ്റയ്ക്കു പുസ്തകം വായിച്ചിരുന്നു രസിച്ച കാലം. കാണാത്ത കൊമ്പിൽ നിന്നഞ്ചാറു മാമ്പഴം കാറ്റിന്റെ കൈകൾ കൊഴിച്ചു തന്നു. ഞാനതിലൊന്നെടുത്തോടുവാൻ നോക്കുമ്പോൾ ന്യായം പറയുവാൻ കാക്ക വന്നു. അച്ചിള്ളയി ചില്ല മാറി ചിലച്ചു കൊണ്ടണ്ണാറ് കണ്ണനും നോട്ടമിട്ടു. ഞാനതിലൊന്നെടുത്തോടുവാൻ നോക്കുമ്പോൾ ന്യായം പറയുവാൻ കാക്ക വന്നു. അച്ചിള്ളയി ചില്ല മാറി ചിലച്ചു കൊണ്ടണ്ണാറ് കണ്ണനും നോട്ടമിട്ടു. ഒന്നെടുത്തോടയം നോടിക്കിതച്ചുകൊണ്ടൊത്തിരി പൂത്താങ്കിളികൾ വന്നു. കുത്തിത്തുളച്ചു കുടിക്കാൻ തരം നോക്കി ഇത്തിരി കുഞ്ഞാനുറുമ്പു വന്നു. ഒന്നെടുത്തോടയം നോടിക്കിതച്ചുകൊണ്ടൊത്തിരി പൂത്താങ്കിളികൾ വന്നു. കുത്തിത്തുളച്ചു കുടിക്കാൻ തരം നോക്കി ഇത്തിരി കുഞ്ഞാനുറുമ്പു വന്നു. ഉള്ളു ചീഞ്ഞെന്നു പറഞ്ഞിഴഞ്ഞുള്ളിലേക്കൊന്നു കടക്കാൻ പുഴുക്കൾ വന്നു. കണ്ണു ചിമ്മുന്നതിൻ മുമ്പേ അന്നെത്രയോ കണ്ണിൽ പെടാത്തോരും വന്നിരിക്കാം. ഉള്ളു ചീഞ്ഞെന്നു പറഞ്ഞിഴഞ്ഞുള്ളിലേക്കൊന്നു കടക്കാൻ പുഴുക്കൾ വന്നു. കണ്ണു ചിമ്മുന്നതിൻ മുമ്പേ അന്നെത്രയോ കണ്ണിൽ പെടാത്തോരും വന്നിരിക്കാം. ആർക്കാണിതിനവകാശമെന്നു ഞാൻ തീർച്ചയാക്കാതെ പരുങ്ങി നിന്നു. ഇന്നു മാസംശയം തീർന്നില്ലെങ്കിലും പിന്നെയും മാമ്പഴക്കാലമെത്തി. ആർക്കാണിതിനവകാശമെന്നു ഞാൻ തീർച്ചയാക്കാതെ പരുങ്ങി നിന്നു. ഇന്നു മാസംശയം തീർന്നില്ലെങ്കിലും പിന്നെയും മാമ്പഴക്കാലമെത്തി. ഇന്നു മാസംശയം തീർന്നില്ലെങ്കിലും പിന്നെയും മാമ്പഴക്കാലമെത്തി. ഇന്നു മാസംശയം തീർന്നില്ലെങ്കിലും പിന്നെയും മാമ്പഴക്കാലമെത്തി.